ശോകനാശിനിപ്പുഴയുടെ ഓളങ്ങളിൽ അലിഞ്ഞു ചേർന്ന് തത്തപ്പെണ്ണിൻ്റെ മുത്തുമൊഴികൾ കോർത്ത് മലയാളത്തിനു മാലിന്യം ചാർത്തിയ എഴുത്തച്ഛൻ. കോലം വരച്ച മുറ്റങ്ങളും ചന്ദനത്തിൻ്റെ സുഗന്ധവും മുക്കുത്തിത്തിളക്കവുമുള്ള അഗ്രഹാരങ്ങൾ, രഥോത്സവത്തിൻ്റെ പ്രൗഢിയുറങ്ങുന്ന കൽപ്പാത്തി വീഥികൾ, ചുരം താണ്ടിയെത്തുന്ന കരിമ്പനക്കാറ്റിൻ്റെ ശീൽക്കാരധ്വനികൾ, ആ ദളമർമ്മരങ്ങളിലിളകിയാടുന്ന തങ്കനിറ കതിരുകൾ ചൂടിയ നിൽപ്പാടങ്ങൾ, കലയുടെ ഈറ്റില്ലത്തിന് കാരണവരായി മേഘത്തുണ്ടുകളെ തൊട്ടുരുമി സഹ്യൻ, കാലം തങ്കലിപികളിൽ രേഖപ്പെടുത്തിയ ഖസാക്കിൻ്റെ ഇതിഹാസം, പാവക്കൂത്തിൻ്റെയും പൊറാട്ടുനാടകത്തിൻ്റെയും എണ്ണമറ്റ വേലകളുടെയും നാട്, കരളിൽ മാർദ്ദവം കാക്കുന്ന നുങ്കിൻ്റെ നാട് പാലക്കാട്, ഇവിടെ ഒരിടമുണ്ട്. ഇതിഹാസത്തിലെന്ന പോൽ ഒരു പാദസ്പർശത്താൽ പുനർജന്മം ലഭിക്കപ്പെട്ട അഹല്യ, ഇവിടുത്തെ സന്ധ്യകൾ ചുവന്നു തൊടുക്കാറുണ്ട്. ജീവന്റെ പച്ചപിണഞ്ഞ കൽവിളക്കിന്റെ ചാരുതയിൽ കൂത്തമ്പലം, ഉന്മീലനം ചെയ്യപ്പെട്ട ചുമർ ചിത്രങ്ങൾ, ലാസ്യമായി നൃത്തം ചെയ്യുന്ന കൊടിക്കൂറകൾ, പാലക്കാടൻ കാറ്റിനൊപ്പം നാസേന്ദ്രിയത്തിലേക്ക് തുളച്ചുകയറുന്ന മുല്ലപ്പൂ ഗന്ധം, മഞ്ഞാട പുതച്ച് കൊന്ന മരങ്ങൾ, മാനത്തിന്റെ മട്ടൊന്നു മാറുമ്പോൾ അവാച്യമായ മയൂഖ നൃത്തം, കാലം തെറ്റാതെ എത്തുന്ന ദേശാടന പക്ഷികൾ, വരണ്ട മണ്ണിന്റെ ആത്മാവിലേക്കൊഴുകുന്ന നീർച്ചാലുകൾ, വ്യഥകളെ മറന്നു നടക്കുവാൻ വീഥികൾ, അനുഗ്രഹമായി ധന്വന്തരി ക്ഷേത്രം, മുക്കുറ്റിയും ആനച്ചുവടിയും രക്തചന്ദനവും കൂവളവും ചേർന്നൊരുക്കുന്ന ആതുര സ്പർശം, ഊർജം പ്രവഹിച്ച് കാറ്റാടികൾ, കൊത്തിമിനുക്കിയ ശില്പചാരുത, അറിവിന്റെ കരുത്തേകി കലാലയങ്ങൾ, അങ്ങനെ അങ്ങനെ ഇവിടുന്നുള്ള മടക്കയാത്ര നമ്മിൽ പുതുമയുടെ ഒരു നാമ്പ് അവശേഷിപ്പിക്കുമെന്നുള്ളത് തീർച്ച. അഹല്യ.